സാരോപദേശം. ഞാൻ ഈ സാരോപദേശം കൊടുത്തപ്പോൾ അത് വായിച്ച ഒരു രണ്ട് മൂന്ന് മുസ്ലിങ്ങൾ, വ്യത്യസ്ത പേരിലാണ്, മുസ്ലിമിൻ്റെ പേരിലല്ല, ഒരു രണ്ട് മൂന്ന് ക്രിസ്ത്യാനികൾ ഈ സാരോപദേശത്തിലെ സന്ദേശം കേട്ട് വെറി പൂണ്ട് എന്നെ രണ്ട് മൂന്ന് തെറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, പരമപവിത്രമായ ഭാരതത്തിൽ ഗതികെട്ട നിങ്ങളുടെ അച്ഛനും അമ്മയും ഗതികേടുകൊണ്ട് നിങ്ങൾക്ക് ജന്മം നൽകിയതാ. എന്താ ചെയ്യാൻ പറ്റുക? വീരപ്പന് ജന്മം നൽകിയതും അച്ഛനും അമ്മയുമാണ്. ഒസാമ ബിൻ ലാദനും ജന്മം നൽകിയത് അച്ഛനും അമ്മയാണ്. ജലന്ധറിലെ ബിഷപ്പ് സ്ത്രീകളെ പീഡിപ്പിച്ച ജലന്ധറിലെ ബിഷപ്പിനെ നൽകിയത് അതേപോലെയുള്ള അച്ഛനമ്മയാണ്. 100 കോടി മുക്കിയ വ്യക്തിക്കും ജന്മം നൽകിയത് അതേപോലെയുള്ള അച്ഛനും അമ്മയാണ്. 1400 ക്ഷേത്രങ്ങൾ നശിപ്പിച്ച 59,000 ഹിന്ദുക്കളെ കൊന്ന സെയിന്റ് സേവിയർ ഫ്രാൻസിസിനും ജന്മം നൽകിയത് ഇതുമാതിരിയുള്ള ഗതികെട്ട ജന്മങ്ങളാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികളോടും മുസ്ലിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അച്ഛനും അമ്മയും ചെയ്ത മഹാപാപത്തിൻ്റെ കറ തീർക്കാൻ ഗോപാലകൃഷ്ണനെ തെറി പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ ഹിന്ദുക്കളെ തെറി പറഞ്ഞതുകൊണ്ട്, ഹിന്ദുക്കൾ ഇനി തളരില്ല മക്കളെ. ഇന്ന് നിങ്ങൾ ഒരു തെറി പറഞ്ഞാൽ അതിൻ്റെ 25% ഇൻട്രസ്റ്റ് സഹിതം ഹിന്ദുക്കളെ നിങ്ങൾക്ക് തിരിച്ചു നൽകും. അത് നിങ്ങളുടെ ദൈവത്തെയും നിങ്ങളുടെ ഗുരുവിനെയും നിങ്ങളുടെ അടയാളത്തെയും കൂടി ചേർത്തിട്ടായിരിക്കും നിങ്ങൾക്ക് തരിക. അതിനിന്ന് ഹിന്ദുക്കൾക്ക് ചങ്കൂറ്റമുണ്ട്. അത് ജസ്റ്റിസ് മുസ്തഫ കമാൽ പാഷ ഉൾപ്പെടെയുള്ളവന്, പ്രതാപൻ ഉൾപ്പെടെയുള്ളവന്, പെണ്ണായിട്ട് ജനിച്ചിരുന്നെങ്കിൽ വേശിയാകുമെന്ന് പറഞ്ഞ കെ മുരളീധരൻ ഉൾപ്പെടെ, അതുപോലെ രമേശ് ചെന്നിത്തലയ്ക്ക് ഉൾപ്പെടെ, നമ്മുടെ മുഖ്യമന്ത്രിക്കും ക്യാൻസർ വന്ന് അമേരിക്കയിൽ കഴിയുന്ന വ്യക്തിക്കും ഉൾപ്പെടെ തിരിച്ചു കൊടുക്കാൻ ഇന്ന് ഹിന്ദുവിന് കപ്പാസിറ്റിയുണ്ട്. സാരോപദേശം എന്ന നല്ല ഒരു സന്ദേശം കൊടുക്കുമ്പോൾ അതിനകത്ത് ഇന്ത്യയൊക്കെ വേഷങ്ങളും വിഷങ്ങളും ഒക്കെ ചേർക്കുമ്പോൾ ഓർമ്മിക്കുക, ഹിന്ദുവിനെ തളർത്താനും തകർക്കാനും നിനക്ക് സാധിക്കില്ല. ഇനി ഈ സാരോപദേശം കൊടുക്കുന്നത് അതിന് യോജിച്ച വ്യക്തികൾക്ക് മാത്രമാണ്. അതുപോലെ അബദ്ധത്തിൽ ജനിച്ച് അബദ്ധത്തിൽ ഈ രാഷ്ട്രത്തെ തകർക്കാനായിട്ട് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത മതവും തലയിൽ ചുമന്നുകൊണ്ട് തനി ഭ്രാന്തമായിട്ട് ആദവും അവ്വയും കൂടി ചേർന്ന കഥയൊക്കെ കെട്ടുകഥയുണ്ടാക്കി ആദിപാപത്തിൽ മനുഷ്യനെ ശിക്ഷിക്കാനായിട്ട് ദൈവം മകനെ കൊലക്കയറിൽ കയറ്റി എന്ന് പറയുന്ന കെട്ടുകഥയൊന്നും ഇനി ഹിന്ദുവിൻ്റെ അടുത്ത് ചെലവാവില്ല മോനെ. അതുകൊണ്ട് സാരോപദേശം എന്ന ഉപദേശം കൊടുത്തപ്പോൾ ഒരു 2-3-4 മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും അത് സഹിച്ചില്ല. ഇങ്ങോട്ട് തിരിച്ചു പറയുമ്പോഴത്തേക്ക് ഓർമ്മിക്കുക, നിന്നോടൊക്കെ തിരിച്ചു പറയാൻ ഇന്ന് ഹിന്ദുവിന് നല്ലോണം അറിയാം, അസലായിട്ടറിയാം. അതുകൊണ്ട് അവനവൻ്റെ വീട്ടിലെ അച്ഛൻ്റെയും അമ്മയുടെയും അബദ്ധം, ആ അബദ്ധത്തിൻ്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ടുള്ള നീയൊക്കെ ഈ രാഷ്ട്രത്തിനൊരു ശാപമാണെന്ന് ആരെങ്കിലൊക്കെ പറഞ്ഞാൽ അത് ശരിയാ മോനെ. അത് നിന്റെ പേരും നിന്റെ രണ്ടാമത്തെ പേരുമൊക്കെ സ്വന്തം പേര് പോലും പറയാൻ പറ്റാതെ ജനിക്കുന്ന ചില വ്യക്തികളുണ്ട്. ആരെയൊക്കെയോ ഇപ്പൊ പറയുന്ന കേട്ടു, ഓരോ സംസ്ഥാനത്ത് പോകുമ്പോൾ ഇവിടുത്തെ ചില നേതാക്കൾക്ക് ഓരോ അച്ഛന്മാരാണ് എന്ന. അതുപോലെ നിന്നോടും ഇതൊക്കെ പറയാനുള്ളൂ. ഏതായാലും ഇന്നത്തെ സാരോപദേശം ഒരു ചെറിയ നന്മ നിറഞ്ഞൊരു കഥ സംഭവമാണ്, നന്മ നിറഞ്ഞ ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എഴുതിയിരിക്കാം. ഫിലിപ്പ് എന്നാണ് അയാളുടെ പേര്, അയാൾ തന്നെ എഴുതിയിരിക്കുന്നതാണ്. ദിവസവും വീട്ടിൽ ആവശ്യത്തിനുള്ള പഴം മേടിക്കാൻ പോകും. അത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് സാധാരണ വാങ്ങിക്കാറുള്ളത്. അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ പോകുന്ന വഴിക്ക് കുറച്ച് ധൃതി പിടിച്ച് വേറെ ചില വർക്ക് ഉണ്ടാവാ ചെയ്യാനുണ്ടായിരുന്നത് കൊണ്ട് പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ ഒരു വയസ്സായിട്ടുള്ള സ്ത്രീ പഴം വിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്ത് ചോദിച്ചു, എത്രയാണ് പഴത്തിൻ്റെ വില, എന്താണ് പഴത്തിൻ്റെ വില എന്ന്. ആ സ്ത്രീ പറഞ്ഞു, 1 കിലോവിന് $5, $6 എന്ന് പറഞ്ഞു, രണ്ട് തരം പഴം. അയാൾ പറഞ്ഞു, സൂപ്പർ മാർക്കറ്റിൽ $4 ഉള്ളൂ, നീ വിൽക്കുന്നതിനേക്കാൾ $1 കുറവാണ്, സൂപ്പർ മാർക്കറ്റിൻ്റെ റേറ്റിൽ എനിക്ക് നിനക്ക് പഴം തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. ആ സ്ത്രീ പറഞ്ഞു, ബുദ്ധിമുട്ടാണ്.
അത് അത്രേ പറഞ്ഞുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞില്ല. അയാൾ ആ സ്ത്രീയുടെ, വൃദ്ധയായ സ്ത്രീയുടെ, പാവപ്പെട്ട സ്ത്രീയുടെ അടുത്ത് നിന്ന് പഴം വാങ്ങിക്കാതെ സൂപ്പർ മാർക്കറ്റിൽ ചെന്നു. അന്ന് സൂപ്പർ മാർക്കറ്റിൽ പഴത്തിൻ്റെ വില $10 ആണ് പഴമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പെട്ടെന്നൊന്ന് ചിന്തിച്ചു, ഇവിടെ $5 $6 പഴമുണ്ട്, ഇവിടെ $10 പഴയേ ഉള്ളൂ. അയാൾ സൂപ്പർ മാർക്കറ്റിലെ മാനേജറോട് പറഞ്ഞു, നിരന്തരം പഴം മേടിക്കാൻ ഞാനിവിടെ വരാറുണ്ട്, എനിക്ക് $5 തന്നൂടെ, പരമാവധി $6 തന്നൂടെ. സൂപ്പർ മാർക്കറ്റിലെ മാനേജർ പറഞ്ഞു, ഞങ്ങൾ ഒരു കാരണവശാലും വിലയിൽ ഫ്ലക്ച്വേഷൻ വരുത്തില്ല, ഫിക്സഡ് പ്രൈസാണ്. ഫിക്സഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഫിക്സഡ് പ്രൈസാണ്, അതിൽ മാറ്റം വരുത്തില്ല. അയാൾ തിരിച്ചു വന്ന് ഈ സ്ത്രീയുടെ അടുത്തുനിന്ന് $5 പഴം വാങ്ങിച്ച് ആ സ്ത്രീക്ക് $10 കൊടുത്തു. ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് വേണ്ട, $5 മതി, $5 പഴമാണ്. എന്താ ഇങ്ങനെ ഒരു പഴക്കച്ചവടം തുടങ്ങിയത് എന്ന് അയാൾ ഒരു സെക്കൻഡ് നേരെ ഒരു ചോദ്യം ചോദിച്ചു. ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ ഭർത്താവിനൊരു കടയുണ്ടായിരുന്നു, അതിലൂടെ വിറ്റിട്ട് കിട്ടുന്ന ലാഭം കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഭർത്താവിന് രോഗം വന്നു, കിടപ്പിലായി, ചികിത്സയ്ക്ക് വേണ്ടി ആ കട വിൽക്കേണ്ടി വന്നു. എനിക്കറിയാവുന്ന ഒരേ ഒരു ബിസിനസ് ഇതാണ്, ഒരല്പം പൈസ ഉണ്ടാക്കാൻ, ഭർത്താവിനെ ചികിത്സിക്കാൻ, ഇതാണ്. അത് കേട്ടപ്പോൾ അയാൾ പറഞ്ഞു, ഒരു $10 കൊടുത്തിട്ട് അത് ഇരുന്നോട്ടെ എന്ന്. അവർ പറഞ്ഞു, വേണ്ട, എനിക്കിത് മതി. പിന്നെ തിരിച്ച് ഒരു മിനിറ്റ് കൂടി എടുത്തിട്ട് അയാൾ $100 എടുത്ത് ആ സ്ത്രീക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ $100 ഞാൻ തിരിച്ചു മേടിച്ചോളാം, പക്ഷേ ഈ പഴം മാത്രം വിൽക്കുന്നതിന് പകരം പലതരത്തിലുള്ള പഴങ്ങൾ ഈ $100 വാങ്ങിച്ച് ഇവിടെ വയ്ക്കുക. ഞാനും അതിൽ നിന്ന് വാങ്ങിച്ച് ഈ $100 നിങ്ങൾക്ക് തന്നതിൻ്റെ ലോൺ കടം ഞാൻ തിരിച്ച് എടുത്തോളാം. നിങ്ങൾ പലതരത്തിലുള്ള പഴം വെച്ചാൽ ധാരാളം വ്യക്തികൾ വരും, ഞാനും എൻ്റെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും നിങ്ങളുടെ അടുത്തുനിന്ന് പഴം വാങ്ങിക്കാനായിട്ട് നിർദ്ദേശിക്കാം, സജസ്റ്റ് ചെയ്യാം. ആ സ്ത്രീ അത് സമ്മതിച്ചു. അവർ പല പഴങ്ങളും $100 ലോൺ മാതിരിയുള്ളത് എടുത്തിട്ട് അവർ പല പഴങ്ങളും വെച്ചു. വളരെ വളരെ പെട്ടെന്ന് അവർ അഭിവൃദ്ധി പ്രാപിച്ചു. അയാളുടെ കടം അയാൾ സാധനങ്ങൾ വാങ്ങിച്ച് വീട്ടിക്കു. അതുപോലെ തന്നെ പല സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും സ്പെസിഫിക്കലി ഇവിടെ തന്നെ പഴം വാങ്ങിക്കണമെന്ന് നിർദ്ദേശിച്ചു. അങ്ങനെ ആ സ്ത്രീയുടെ ബിസിനസ് നന്നായി. ഭർത്താവിൻ്റെ അസുഖം മാറി. അവർ രണ്ടുപേരും കൂടി കുറേയധികം ബിസിനസ് സ്ഥാപനങ്ങൾ തന്നെ സാവധാനത്തിൽ സ്ഥാപിച്ചു. ഇനിയുമുണ്ട് കുറേ കൂടി അതിനെക്കുറിച്ച് പറയാൻ, പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, വലിയ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നതിനേക്കാളും ഈ പാവപ്പെട്ടവരുടെ അടുത്ത് നിന്ന് നല്ലതാണെങ്കിൽ വാങ്ങിക്കുക. അവർക്ക് ₹1 കൂടുതൽ കൊടുത്താലും അത് വർത്താണ്. അവരുടെ വീട്ടിലെയും അവരുടെ കുടുംബത്തിലെയും പ്രശ്നങ്ങൾ അറിയാനായിട്ട് ശ്രമിച്ചില്ലെങ്കിലും അങ്ങനെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് നമ്മൾ കൊടുക്കുന്ന ₹1 കൂടുതലോ അല്ലെങ്കിൽ അതിൻ്റെ വിലയോ ഉപയോഗിക്കുന്നത് എന്ന് മറക്കാതിരിക്കുക. നമുക്ക് വലിയ വലിയ കടകളിൽ നിന്ന് സാധനങ്ങൾ ചിലത് വാങ്ങിക്കേണ്ടി വരും. ഫ്രിഡ്ജായാലും സ്കൂട്ടറായാലും കാറായാലും TV ആയാലും റോഡ് സൈഡിൽ വിൽക്കുന്നവരിൽ നിന്ന് വാങ്ങിക്കാൻ സാധിക്കില്ല. അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്ന വാക്കുകളാണ്. നമുക്ക് കുറച്ച് വെജിറ്റബിൾസ്, കുറച്ച് പഴങ്ങൾ, അതുപോലെയുള്ള പല കാര്യങ്ങളും നമുക്ക് റോഡ് സൈഡിലുള്ളവരുടെ അടുത്തുനിന്ന് വാങ്ങിക്കാൻ സാധിക്കും. ഒരുപക്ഷെ ₹1-2 കൂടുതലായിരിക്കും. എന്നാലും ആ സാധനങ്ങൾ മൊത്തം വിറ്റാലും അവർക്കൊരു 50-100 രൂപയിൽ താഴെ മാത്രമേ പ്രോഫിറ്റ് കിട്ടുള്ളൂ. പരമാവധി 100 രൂപ, അതിൽ കൂടുതൽ പ്രോഫിറ്റ് കിട്ടില്ല. ആ 100 രൂപയാണ് ആ കുടുംബത്തിൻ്റെ ആശ്രയം. ഇത് ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഒരു അനുഭവവും, ഫിലിപ്പ് എന്ന് പറയുന്ന വ്യക്തിയുടെ അനുഭവവും കൂടി ചേർത്ത് പറഞ്ഞു തന്നേ ഉള്ളൂ. പരമാവധി റോഡ് സൈഡിൽ സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുക. അത് നമ്മൾ ചെയ്യുന്നൊരു പുണ്യമാണ്. നമ്മളുടെ മുമ്പിൽ ഭിക്ഷയാചിച്ച് നിൽക്കുമ്പോൾ നമുക്ക് അത്രയും താല്പര്യം തോന്നില്ല. പക്ഷേ
പണിയെടുത്ത് ജോലിയെടുത്ത് സാധനങ്ങൾ വിറ്റ് അവര് അവരുടെ ഉപജീവനം നടത്തുമ്പോൾ നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്നു. എന്തായാലും നമുക്കിതെല്ലാം വേണം, വേണമെന്നുള്ള സാധനം ഇതുമാതിരിയുള്ളവരുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുമ്പോൾ അവർക്ക് വളരെയേറെ ആശ്വാസമായിരിക്കും. ഭിക്ഷയെടുത്ത് ജീവിക്കേണ്ടി വരുന്നവരെക്കാൾ എത്രയോ നല്ലതാണ് ഇങ്ങനെ ജീവിക്കുന്നവർ. അവരും കിടപ്പിലായാൽ അവർക്കിതും ഇല്ല. അപ്പോൾ അവർക്ക് ചെറിയൊരു സമ്പാദ്യത്തിന് നമ്മൾ കൊടുക്കുന്ന സംഭാവനയാവട്ടെ ചെറിയ ചെറിയ കച്ചവടക്കാരിൽ നിന്ന് കഴിയുന്നത്രയും സാധനങ്ങൾ വാങ്ങിക്കുന്നത്. ഈ സാരോപദേശം നിങ്ങളുടെ മക്കളെയും പഠിപ്പിക്കുക, നിങ്ങളെ തെറിപറയുന്നവരെയും നമ്മളെ തെറിപറയുന്നവരെയും പഠിപ്പിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ അവർ നന്നായാൽ അത് ഈ നാടിന് നന്നായിരിക്കും. സംശയമാണ് നന്നാവുന്നത് എങ്കിലും ചിലർക്കൊക്കെ ജന്മനാലുള്ള നെഗറ്റീവ് സ്വഭാവമുണ്ട്, അതൊന്നും നമ്മൾ വിചാരിച്ചാൽ മാറ്റാൻ സാധിക്കില്ല. എങ്കിലും അതൊക്കെ നമുക്ക് ആവേശകരമായിട്ട് പ്രതികരിക്കാനുള്ള അവസരങ്ങൾ നൽകുന്നു. ഈ അനുഭവവും ഫിലിപ്പ് എന്ന് പറയുന്ന വ്യക്തിയുടെ അനുഭവവും നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ അവസരം നൽകുന്നു. പ്രണാമം, നമസ്കാരം.